ബദിരമൂക വിഭാഗത്തിന്റെ വിവിധ ആവശ്യങ്ങൾ കേന്ദ്ര കേരള സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി വിവിധ രാജ്യങ്ങളിൽ ബൈക്കിൽ സന്ദർശിച്ച ശേഷം കുന്നംകുളത്തെത്തിയ കെ ദിനകരന് SKDP പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണം നൽകി. പോണ്ടിച്ചേരി സ്വദേശിയായ ദിനകരൻ 2 മാസങ്ങൾക്ക് മുൻപാണ് പോണ്ടിച്ചേരിയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. തുടർന്ന് ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തു. കൊറോണ വൈറസിന്റെ ബുദ്ധിമുട്ടുകൾ ബദിരമൂകരെ ബോധ്യപ്പെടുത്താൻ കൊടുത്തതിന്റെ ഭാഗമായും കേന്ദ്ര കേരള സർക്കാരുകൾക്ക് ബദിരമൂകർക്ക് ജോലി സംവരണം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള യാത്രയ്ക്ക് ബദിരനും മൂകനുമായ കെ ദിനകരൻ തയ്യാറായത്. SKDPയുടെ പോണ്ടിച്ചേരി മേഖലാ സെക്രട്ടറി കൂടിയാണ് ദിനകരൻ. കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴി കുന്നംകുളത്തെത്തിയ കെ ദിനകരനെ SKDP കുന്നംകുളം പ്രസിഡന്റ് PA ബദറുദ്ദീൻ, സെക്രട്ടറി KV അബ്ദുൾ, അഫ്സൽ പഴുനാന, ജലീൽ അബൂബക്കർ തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചു.